സമപാർശ്വ ത്രികോണം അതല്ലെങ്കിൽ ഐസോസെലസ് ട്രയാങ്കിൾ. എന്താണ് സമപാർശ്വ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങൾ മാത്രം തുല്യമായിട്ടുള്ള ഒരു ത്രികോണത്തെ വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണം. ഓക്കെ, അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങൾ സമമാണെങ്കിൽ, അതായത് ഈ വശം 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ വശം 3 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഈ വശം 5 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ വശം 5 സെൻറ്റിമീറ്റർ ആയിരിക്കും, അങ്ങനെ രണ്ട് വശങ്ങൾ തുല്യമായിട്ടുള്ള ത്രികോണത്തെ വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണം എന്ന് പറയുന്നത്. ഇനി ത്രികോണങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുല്യമായ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. തുല്യമായ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അതായത് ഈ രണ്ട് വശങ്ങൾ തുല്യമാണ് എങ്കിൽ ഈ വശത്തിന് എതിരെ കാണുന്ന കോണ് ഇതാണ്. ഈ കോണ് എത്ര ഡിഗ്രിയാണോ അതേ ഡിഗ്രി ആയിരിക്കും ഏത് കോണളവും? ഈ വശത്തിന് എതിരെ കാണുന്ന ഈ കോണളവ്. ഓക്കെ, അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും എന്നോർത്തിരിക്കാം. ഓക്കെ, അപ്പോൾ സമപാർശ്വ ത്രികോണത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ രണ്ട് വശങ്ങളും രണ്ട് കോണുകളും തുല്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ കോണുകളെയാണ് നമ്മൾ പാദകോണുകൾ എന്ന് പറയുന്നത്. ഈ രണ്ട് കോണുകളും നമ്മൾ വിളിക്കുന്ന പേരാണ് പാദകോണുകൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളും അതുപോലെ തന്നെ രണ്ട് കോണുകളും തുല്യമായിട്ടുള്ള ത്രികോണങ്ങളെ വിളിക്കുന്ന പേരാണ് സമപാർശ്വ ത്രികോണം. ആ തുല്യമായ കോണുകളെ നമ്മൾ പാദകോണുകൾ എന്നും പറയാറുണ്ട്. ഓക്കെ, ഇനി ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ വശങ്ങൾ പൂർണ്ണസംഖ്യയായിട്ട് എഴുതുകയാണെങ്കിൽ, പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ 1, 2, 3 അങ്ങനെ, അല്ലെങ്കിൽ 1.2 അത് പൂർണ്ണസംഖ്യയല്ല. ഓക്കെ, പൂർണ്ണസംഖ്യയായിട്ട് എഴുതുകയാണെങ്കിൽ 1, 2, 3 അങ്ങനെ പൂർണ്ണസംഖ്യയായിട്ട് എഴുതുകയാണെങ്കിൽ ഈ മൂന്നാമത്തെ വശം മാക്സിമം എത്ര വരെ വരാം? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതായത് ഇപ്പം ഞാനിവിടെ ഒരു 3 സെൻറ്റിമീറ്റർ വീതമുള്ളൊരു, അതായത് തുല്യമായ വശങ്ങൾ 3 സെൻറ്റിമീറ്റർ വീതമാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിന്നെ മൂന്നാമത്തെ വശം ഏറ്റവും മിനിമം 1 വരെ വരാം. പൂർണ്ണസംഖ്യ ഏറ്റെടുക്കുകയാണെങ്കിൽ ഏറ്റവും ചെറിയ അളവ് 1 വരെ നമുക്ക് വരാം അല്ലെ. അങ്ങനെയാണെങ്കിൽ മാക്സിമം എത്ര വരെ പോകാൻ പറ്റും? ഓക്കെ, അതായത് 3 ഇങ്ങോട്ടും 3 ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ ഇത് മൂന്നാമത്തെ വശമാണ് അല്ലെ. 3 ഇതും 3 ഇതും ആണെങ്കിൽ ഇത് മൂന്നാമത്തെ വശമാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഞാൻ 3 ഇങ്ങോട്ട് വരയ്ക്കുകയാണ്. 3 ഇങ്ങോട്ട് വരച്ചാൽ ഇവിടെ ത്രികോണം വരക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് 3ഉം ഇത് 3ഉം കൂട്ടിക്കഴിഞ്ഞാൽ 6 സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ നമുക്കൊരു എന്ത് കിട്ടാൻ പറ്റില്ല, ഒരു ത്രികോണം വരക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അതായത് ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വശം ഈ 3ഉം 3ഉം കൂട്ടി എത്രയാ? 6 വരാൻ പറ്റില്ല, 6 വരികയില്ല. മനസ്സിലാണല്ലോ. ഓക്കെ, അപ്പോൾ തുല്യമായ വശങ്ങളുടെ തുക എത്രയാണോ അതൊരിക്കലും ഒരു ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വശം വരികയില്ല, അതിൻ്റെ ഉള്ളിലുള്ള വശമായിരിക്കും എന്ന് പറഞ്ഞാൽ 3ഉം 3ഉം കൂട്ടി 6. ഈ വശം 6 വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ചിത്രം വരക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ 6ന് മുമ്പുള്ള സംഖ്യ 5. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വശം എപ്പോഴും സമ്മിനേക്കാൾ, ആ ചെറിയ തുല്യമായ വശങ്ങളുടെ തുകയേക്കാൾ കുറവായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇപ്പോൾ രണ്ട് വശങ്ങൾ ഇപ്പോൾ 4 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്റർ വീതമാണെങ്കിൽ മൂന്നാമത്തെ വശം മാക്സിമം ഏത് പൂർണ്ണസംഖ്യ വരെ വരാം? 4ഉം 4ഉം കൂട്ടിയ 8 വരാൻ പറ്റില്ല. അപ്പോൾ അതിന് 8ന് മുമ്പുള്ള 7 വരെ നമുക്കതിന് മൂന്നാമത്തെ വശം വരാൻ സാധിക്കും. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾ 7 സെൻറ്റിമീറ്റർ വീതവും മൂന്നാമത്തെ വശത്തിൻ്റെ നീളം ഒരു പൂർണ്ണസംഖ്യയുമായ പരമാവധി എത്ര ത്രികോണങ്ങൾ വരക്കാം? ഓക്കെ, അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ തുല്യമായ വശങ്ങൾ 7 സെൻറ്റിമീറ്റർ വീതമാണ്. ഓക്കെ, മൂന്നാമത്തെ വശം പറഞ്ഞിരിക്കുന്നു, മൂന്നാമത്തെ വശത്തിൻ്റെ നീളം ഒരു പൂർണ്ണസംഖ്യ ആകണം. എന്താണ് പൂർണ്ണസംഖ്യ? 1, 2, 3 അങ്ങനെ തുടങ്ങുന്ന സംഖ്യ ആയിരിക്കണം, അല്ലാതെ 1.2 എന്നോ 3.5 എന്നോ അതുപോലെ ദശാംശ സംഖ്യ ഒന്നും വരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് തുല്യമായ വശങ്ങൾ 7 സെൻറ്റിമീറ്റർ വീതമാണെങ്കിൽ മൂന്നാമത്തെ വശം ഏറ്റവും ചുരുങ്ങിയത് എത്ര വരെ? 1 വരെ. കാരണം ആദ്യത്തെ പൂർണ്ണസംഖ്യ 1 ആണല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ രണ്ട് തുല്യമായ വശങ്ങൾ 7 സെൻറ്റിമീറ്റർ വീതവും മൂന്നാമത്തെ വശം ഏറ്റവും ചുരുങ്ങിയത് 1 വരെ. മാക്സിമം എത്ര വരാന്നാണ് നമ്മൾ പറഞ്ഞത്? ഈ വശം 7, ഈ വശം 7 ആണെങ്കിൽ 7, 7 കൂട്ടി കഴിഞ്ഞാൽ 14 വരാൻ പറ്റില്ല. അങ്ങനെ ഒരു ത്രികോണം നമുക്ക് വരക്കാൻ കഴിയില്ല. ഓക്കെ അല്ലേ? അപ്പോൾ 7, 7 കൂട്ടി കഴിഞ്ഞാൽ 14 മൂന്നാമത്തെ വശം എന്തായാലും വരാൻ കഴിയില്ല. അപ്പോൾ 14ന് മുമ്പുള്ള പൂർണ്ണസംഖ്യ ഏതാണ്? 13 വരെ വരാൻ പറ്റും അല്ലേ. ഓക്കെ, അപ്പോൾ ത്രികോണങ്ങൾ എങ്ങനെയൊക്കെ വരാൻ പറ്റും? ഒരു വശം 1, 2, 3, 4 മുതൽ 13 വരെ വരാൻ പറ്റും അല്ലേ. ഓക്കെ, അപ്പോൾ എത്ര ത്രികോണങ്ങൾ വരക്കാം? 13 ത്രികോണങ്ങൾ വരക്കാം. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ഇതിൻ്റെ ഇടയിൽ
പിന്നെ ഇങ്ങനൊരു ത്രികോണം വരില്ലേ, ഏഴ് ഏഴ് ഇവിടെ ഏഴ്, ഇത് സമഭുജ ത്രികോണം അല്ലേ? അപ്പോൾ ഇത് അതിൽ പെടുത്താൻ പറ്റുമോ? പറ്റും. അതായത് രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ ആ ത്രികോണത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? സമപാർശ്വ ത്രികോണം. ഇത് സമഭുജ ത്രികോണം ആണെങ്കിലും ശരി, ഇതിൻ്റെ രണ്ട് വശങ്ങൾ തുല്യമാണോ, അതെന്തു എന്ത് ത്രികോണം കൂടിയാണ്? സമപാർശ്വ ത്രികോണം കൂടിയാണ്. മനസ്സിലാണല്ലോ. ഓക്കെ, അപ്പോൾ രണ്ട് വശങ്ങൾ 7 സെൻറ്റിമീറ്റർ, തുല്യമായ വശങ്ങൾ 7 സെൻറ്റിമീറ്റർ വീതം, അതുപോലെ തന്നെ മൂന്നാമത്തെ സംഖ്യ പൂർണ്ണസംഖ്യയുമായിട്ടുള്ള എത്ര ത്രികോണങ്ങൾ വരക്കാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെയ്താൽ മതി. ഏഴും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ 14 എന്നൊന്ന് കുറയ്ക്കുക, 13 അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ 1 മുതൽ 13 വരെ ത്രികോണങ്ങൾ വരക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ 13 ത്രികോണങ്ങൾ നമുക്ക് വരക്കാൻ സാധിക്കും. ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ എ 13, 11, 9, 7. അപ്പം നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 13 എന്ന് കിട്ടുന്നു. ഓക്കെ അല്ലേ. ഇനി ഇതിലെ ഏതാനും ചോദ്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ചെയ്യാം.